हलो अस्सलाम वालेकुम इन्नत्ते स्पेशल फ्रूट सालड अद एंगने उंडाक्कुन्नु नमुक्क काणाम कॉक्टेल फ्रूट सालड आनु नम्मल उंडाक्कुम्पोंदु मिक्स्ड फ्रूट सालड अदिनु आवश्यमुल्ल साधनंगळानु ഞാൻ കാണിക്കാൻ പോകുന്നത് മാക്ടോപ്പിന്റെ വിപ്പിൻ ക്രീം അതാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഇതിലിപ്പോ ഷുഗർ ഇൻക്ലൂഡ് ആണ് അതുകൊണ്ടാണ് മാക്ടോപ്പിന്റെ വിപ്പിംഗ് ക്രീം ഉപയോഗിക്കുന്നത് വിപ്പിംഗ് ക്രീം ഏതാണ് നിങ്ങൾക്ക് കിട്ടുന്നത് അത് ഉപയോഗിച്ചാലും മതി ഇത് ഇതന്നെ വേണം നിർബന്ധമില്ല അല്ലാത്തവർ ഫ്രഷ് ക്രീം ഉപയോഗിച്ചാലും മതി ഫ്രഷ് ക്രീം ഉപയോഗിച്ചാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും അതിനുള്ള ആവശ്യമുള്ള ഫ്രൂട്ട് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മാംഗോ ഒരു കപ്പ് അനാർ കുറച്ച് മതി പിന്നെ പഴം ഏത്തപ്പഴം ഒരു കപ്പ് പിന്നെ മുന്തിരി ഗ്രേപ്സ് ബ്ലാക്ക് മുന്തിരിയാണ് ഞാൻ എടുത്തത് അതൊരു കപ്പ് ചെറുതായി അരിഞ്ഞത് പിന്നെ ഇളനീരിൻ്റെ കഴമ്പ് ഒരു കപ്പ് പിയസ് ചെറുതായി അരിഞ്ഞത് ഒരു കപ്പ് ആപ്പിള് ചെറുതായി അരിഞ്ഞത് ഒരു കപ്പ് അതിന് ആവശ്യമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ച് കിസ്മിസ് ഉണക്കമുന്തിരി ബദാം ചെറുതായി അരിഞ്ഞത് കുറച്ച് വാൾനട്ട് ചെറുതായി കട്ട് പീസ് ചെയ്ത് ചെറുതായി അരിഞ്ഞതാണ് പിന്നെ റോസ്റ്റഡ് കാഷ്യൂനട്ട് റോസ്റ്റഡ് കുറച്ച് റോസ്റ്റ് ചെയ്യാത്ത നോർമൽ കുറച്ച് അത് കട്ട് പീസാണ് ഈത്തപ്പഴം ചെറുതായി അരിഞ്ഞത് അരക്കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഏതാണ് കയ്യിലുള്ളത് അത് വെച്ച് ചെയ്താലും മതി എല്ലാം ഇതെല്ലാം ആവശ്യം നിർബന്ധമില്ല ഉള്ളത് ചെയ്താൽ മതി അതുപോലെ ഫ്രൂട്ട്സ് നിങ്ങളുടെ കയ്യിൽ ഉള്ളത് വെച്ച് ചെയ്താൽ മതി അതിനുശേഷം മിൽക്ക് മേഡ് കുറച്ച് അത് മിക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് മിൽക്ക് മേഡ് പിന്നെ വരുന്നുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം അവസാനം ഞാൻ കാണിച്ചുതരാം എങ്ങനെയാണ് ആദ്യം നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അതിൽ മാക്ടോപ്പിന്റെ വിപ്പിംഗ് ക്രീം 2 കപ്പ് ഒഴിച്ചു കൊടുക്കാം ഇനി നമ്മൾ ഈ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം ഞാൻ ബീറ്റർ കൊണ്ടാണ് ഇലക്ട്രിക് ബീറ്റർ കൊണ്ടാണ് ഞാൻ ബീറ്റ് ചെയ്തത് ഇനി അതില്ലാത്തവർ ഹാൻഡ് ബീറ്റർ ചെയ്താലും മതി ഇതുകൊണ്ട് ചെയ്താലും മതി ഇനി നമുക്ക് മീഡ് സ്പീഡിൽ ഇത് ബീറ്റ് ചെയ്തെടുക്കാം ഏകദേശം 1 മിനിറ്റോളം ബീറ്റ് ചെയ്ത് കൊടുക്കണം ഇതുപോലെ എന്നാലേ കുറച്ച് തിക്നെസ് ആയിട്ട് ഇത് നല്ലോണം 1 മിനിറ്റ് ബീറ്റ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിന് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം ഈ പരുവത്തിൽ ബീറ്റ് ചെയ്തെടുക്കുക കുറച്ച് തിക്നെസ് ആയിട്ടുണ്ട് നമുക്ക് ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം ഇതിൽ ഫ്രൂട്ട്സ് ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് മാംഗോ ഇട്ട് കൊടുത്ത് എന്നിട്ട് ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട് അതിനുശേഷം പിയസ് ഇട്ട് കൊടുത്ത് എന്നിട്ട് അരിഞ്ഞു വെച്ച ബനാന ഇട്ട് കൊടുക്കുന്നുണ്ട് ശേഷം ഇളനീർ ഇട്ട് കൊടുത്ത് എല്ലാ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ അനാർ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കഴിഞ്ഞ് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് എല്ലാ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ ഡേറ്റ്സ് അരിഞ്ഞു വെച്ച ഈത്തപ്പഴം അത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം അടുത്തത് ഞാൻ പിന്നെ മിൽക്ക് മഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് മിൽക്ക് മഡ് കുറച്ച് എടുത്താണ് ടേസ്റ്റ് വേണ്ടിയിട്ടാണ് ഓൾറെഡി എൻ്റെ ഈ വിപ്പിംഗ് ക്രീമിന് മധുരം ഉള്ളതാണ് അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി ആദ്യം കിട്ടാൻ മധുരം കൂടി പോവും മതി ഇത്ര മതി ഏകദേശം 3 സ്പൂണടുത്തിൽ ഇട്ടിട്ടുണ്ട് എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം അടുത്തത് ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ടാണ് ഒന്ന് കുറച്ച് ഒരു നുള്ളിൽ ഇട്ടാൽ മതി അധികട്ടല്ലേ കൊടുത്തിട്ടുണ്ട് എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം എല്ലാം നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് വെക്കണം 1 മണിക്കൂറോളം ഫ്രിഡ്ജ് വെച്ചിട്ടാണ് സേവ് ചെയ്യേണ്ടത് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല സെറ്റായി കിട്ടും പിന്നെ സെർവ് ചെയ്യുമ്പോൾ ഒരു വാനില ഐസ്ക്രീം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് അപ്പോൾ അധികമുണ്ട് ഒരു സ്ക്യൂബ് ഇട്ട് എടുത്താൽ മതി നല്ല ടേസ്റ്റാണ് പറയുന്നതിന് കൂടുതൽ ടേസ്റ്റാണ് ഇതിന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ് ഇത് കുട്ടികൾക്കെല്ലാം ഭയങ്കര ടേസ്റ്റാണ് നോമ്പറക്കാമ്പോൾ നല്ല പറ്റിയൊരു സാധനമാണ് ഇത് ഈ ഫ്രൂട്ട് സാലഡ് നല്ല ടേസ്റ്റാണ് ഞാൻ പറയണ്ട നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കി എന്നിട്ട് പറഞ്ഞാൽ മതി നല്ല ടേസ്റ്റാണ്
ആരും ഉണ്ടാക്കാതിരിക്കല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കിയോളൂ. Wow, yummy. It's so tasty. Okay, please subscribe, share and like. Also, you can try it. Thank you for watching the video. Stay home. Stay safe.